തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വൻ അഴിമതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അമ്പലങ്ങളിൽ തിരുവാഭരണം, രുദ്രാക്ഷത്തിലെ മുത്തുകൾ എന്നിവ കാണാതായിരുന്നു. ഇതിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് കാട്ടി വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരുന്നു. വിജിലൻസിന്റെ ശുപാർശയിൽ നടപടിയെടുക്കാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശംഖുമുഖം ദേവീക്ഷേത്രത്തിലെ പൗരാണിക മൂല്യമുള്ള തിരുവാഭരണം കാണാതായിരുന്നു. ഇതേ തുടർന്നുള്ള ദേവസ്വം വിജിലൻസ് ബോർഡ് സ്ട്രോങ് റൂം പരിശോധന നടത്തി. ഈ പരിശോധനയ്ക്കിടയിൽ അവർക്കൊരു തിരുവാഭരണം ലഭിച്ചു. എന്നാൽ തിരുവാഭരണത്തിന് കാലപ്പഴക്കത്തിൽ സംശയം തോന്നിയ വിജിലൻസ് അത് ബോർഡിനെ അറിയിച്ചിരുന്നു. അപ്പോഴാണ് മറ്റൊരു സ്ഥലത്തു നിന്നും കാലപ്പഴക്കം ചെന്ന ഒരു തിരുവാഭരണം ലഭിച്ചത്. ദേവസ്വം ബോർഡിലെ കാണാതായ തിരുവാഭരണം വിജിലൻസ് അന്വേഷിക്കുമെന്നായപ്പോൾ ഉദ്യോഗസ്ഥർ അവിടെ മാറ്റിവെച്ചതാണോ എന്നും അന്വേഷിക്കണമെന്നും ഇവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട വിജിലൻസ് ദേവസ്വം ബോർഡിനോട് പറഞ്ഞിരുന്നു. എന്നാൽ നാളിതുവരെ ഒരു അന്വേഷണവും നടത്തിയില്ല. അതുപോലെ കോട്ടയം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ രുദ്രാക്ഷത്തിന്റെ സ്വർണമുത്തുകളും കാണാതായി. രുദ്രാക്ഷത്തിന് 81 മുത്തുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 72 മുത്തുകൾ മോഷ്ടിച്ചതാണോ അതോ പഴയതിന് പകരം പുതിയ മാല ഉദ്യോഗസ്ഥർ ഉണ്ടാക്കി വച്ചതാണോ എന്ന് കണ്ടെത്താൻ പോലീസ് അന്വേഷണവും ആഭരണത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും ശുപാർശ ചെയ്തിരിക്കുന്നു. ഇതിനെതിരെ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ ദേവസ്വം ബോർഡ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ തിരുവാഭരണ ഓഡിറ്റ് നടത്തണമെന്നടക്കമുള്ള വിജിലൻസിന്റെ പ്രധാന നിർദ്ദേശങ്ങൾ നടപ്പാക്കാതെ അധികൃതർ. ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലെ സ്വർണം നഷ്ടപ്പെട്ടതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന വിജിലൻസ് ശുപാർശ ഇതുവരെ നടപ്പായിട്ടില്ല. ക്ഷേത്രങ്ങളിലും തിരുവാഭരണ ഓഡിറ്റ് നടത്തണമെന്ന വിജിലൻസ് ശുപാർശ ചെയ്തു. സമഗ്ര ഓഡിറ്റ് നടന്നാൽ ഇനിയും വലിയ ക്രമക്കേടുകൾ പുറത്തു വന്നേക്കാം. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം. Thank you.